NCC കേഡറ്റ്സിന്റെ ഫ്ലഡ് റിലീഫ് ഫണ്ട് ശേഖരണത്തിന്റെ വീഡിയോസിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ഓരോ ക്ലാസ്സുകളിലും NCC കേഡറ്റ്സ് എത്തുകയും ഓരോ വിദ്യാർത്ഥിയോടും അവരവരുടെ വീടുകളിൽ നിന്ന് കൊണ്ടുവന്ന ചില്ലറ നാണയങ്ങളും റുപ്പിക നോട്ടുകളും ശേഖരിച്ചുകൊണ്ട് വലിയ ഒരു സംഖ്യ സമാഹരിച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സംഭാവന ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു ഫ്ലഡ് റിലീഫ് ഫണ്ട് കളക്ഷൻ NCC ഏറ്റെടുത്തിരിക്കുന്നത്. ഈ ദൗത്യം വിജയപ്രദമാകുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ഉത്തമ വിശ്വാസം. സഹകരിച്ച എല്ലാ അധ്യാപകരോടും വിദ്യാർത്ഥികളോടും പെരാമ്പ്ര ഹയർ സെക്കൻഡറി സ്കൂൾ NCC ട്രൂപ്പിന്റെ അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്.